ഹലോ there everyone. ഇന്ന് നമ്മൾ കുറച്ച് പരിപാടിയായിട്ട് വെളിയിൽ ഇറങ്ങുകയാണ്. ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ഒരു വണ്ടി സർവീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ വണ്ടി പോയി പിക്ക് ചെയ്യണം. സോ ഞാനും കൂടെ പോകണം, കാരണം അവൻ്റെ വണ്ടി പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ടുവിടാനും തിരിച്ചു വരാനും വേണം. സോ അത് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. സോ സ്റ്റേ ട്യൂൺഡ്. കപ്പൽ പോകുന്ന കണ്ടിട്ടുണ്ടോ? കപ്പല് റിവേഴ്സ് സെൻസർ കിടന്നടിച്ചുകൊണ്ടിരിക്കുക. കപ്പൽ പൊക്കോണ്ടിരിക്കുക ഇവിടെ. അവരോടാ വന്നോണ്ടിരിക്കുക. വരണം. സോ ഗൈസ്, നമ്മളിപ്പോ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലോട്ട് പോകണം അവനെ പിക്ക് ചെയ്യാനായിട്ട്. അവനെ പിക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ നമ്മുടെ സർവീസ് സെന്ററിലോട്ട് പോകും. അടുത്തൊരു സർവീസ് സെന്റർ ഉണ്ട്, അവിടെ പോയിട്ട് അവൻ്റെ വണ്ടി പിക്ക് ചെയ്യുന്നതായിരിക്കും. രാവിലെ വിളിച്ചെടുത്ത് ഇത്ര റെഡി ആവാ വണ്ടി അല്ലെന്ന് എടീ ഒരു സമയം പറഞ്ഞ അപ്പൊ തന്നെ ചെന്ന് വിളിക്കണം. പങ്ക്ച്വാലിറ്റി ഒട്ടുമില്ലാത്ത കാര്യം വേണ്ട. മറ്റേ ബ്ലാക്ക് മാസ്ക് ഇടാത്തോണ്ട് അത് തപ്പി എടുക്കണം, കാണാനില്ല. അപ്പം പിക്ക് ചെയ്തു ആളെ. കിട്ടേണ്ടതെല്ലാം കിട്ടി, നീ ഒന്നും ചോദിക്കരുത്. ഇപ്പൊ പോണേ കേട്ടോ, നോൺ കോപ്പിറൈറ്റഡ്. ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നോക്കി കണ്ടെടുത്തോ. സീവേസ് ചീറ്റ് അടിക്കുക, സീവേസ്. വണ്ടികളൊക്കെ അതാണ് മുകളിൽ കൊണ്ട് ഇട്ടേക്കുന്നത്. ഗൈസ്, ഇത്രയും മാത്രമല്ല, ഇതിന് മുന്നേ ഇതിപ്പോൾ നമ്മൾ അറൗണ്ട് ഒരു 10-11 o'clock പോയതാണ്. ഇതിന് മുന്നേ ഒരു 5 to 6 o'clock സമയത്ത് ഇതിനേക്കാൾ കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നെന്നാണ് നമ്മളവിടെ ചോദിച്ച് പറയാൻ കഴിഞ്ഞത്. സോ യു ക്യാൻ ഇമാജിൻ. ബാക്ക് ടു ദ വീഡിയോ. ഓഫീസ് എവിടെ? അപ്പോൾ അകത്ത് തന്നെ. ഓക്കെ, വണ്ടി പിക്ക് ചെയ്തു. തിരിച്ച് നമ്മുടെ വണ്ടിയിലോട്ട് പോവാണ്. അവനവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. വണ്ടി പിക്ക് ചെയ്തു. അവിടെ ഫുൾ വെള്ളമായിരുന്നു കേട്ടോ, ലിറ്ററലി ഭയങ്കര വെള്ളം. അവർ പറഞ്ഞു അതിനേക്കാളും, അവരൊരു വീഡിയോ കാണിച്ചു തന്നു. അവർ പറഞ്ഞു ഇതിലും വലിയ വെള്ളമായിരുന്നു അവിടെ. ഇന്ന് രാവിലെയാണ്. അപ്പോൾ വണ്ടികളെല്ലാം മാറ്റി പാർക്ക് ചെയ്തിരിക്കുകയാണ് സേഫ്റ്റിക്ക് വേണ്ടി. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇന്നലത്തെ മഴയുടെ അവിടെ തൊട്ടടുത്തൊരു ആറുമുണ്ട്. അപ്പോൾ ഡാം തുറന്നു വിട്ട കാരണം വെള്ളം എല്ലാം കൂടെ അവിടെ കയറിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഭയങ്കര ഒരു കാഴ്ചയായിരുന്നു. എവിടെ പോയാലും ഭയങ്കര സർപ്രൈസ്, എല്ലായിടത്തും വെള്ളം. നമ്മുടെ വണ്ടി അവിടെ ലെഫ്റ്റിൽ കിടപ്പുണ്ട്. ഹലോ, പറ. ഞാൻ ചില അങ്ങോട്ട് തിരിഞ്ഞിട്ട് എനിക്ക് തിരിച്ചു വരേണ്ടി വരും. ഓക്കേ, എന്ത് ചെയ്യാൻ? അല്ലെങ്കിൽ
ഇന്നലത്തെ പോലെ പോകണം. കാരണം കുറച്ച് കാര്യം നൂഡിൽസ് മുട്ട പിന്നെ ചപ്പ ഹാഫ് ബോയിൽഡ് ചപ്പാത്തി ഇത്ര വാങ്ങിക്കണം. ഓക്കെ, എങ്കിൽ കുഴപ്പമില്ല, എങ്കിൽ വെച്ച് സ്പ്ലിറ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ ഗായ്സ്, സംഭവം വേറെ ഒന്നുമില്ല. ആൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം. ആദ്യം അവൻ്റെ വീട്ടിൽ പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ആൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. പോരാഞ്ഞിട്ട് എനിക്ക് വീട്ടിൽ കുറച്ച് പരിപാടിയുണ്ട്. സോ നമ്മൾ നിയറസ്റ്റ് ജംഗ്ഷനിൽ വെച്ച് സ്പ്ലിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. വെള്ളം തെറിപ്പിച്ച് അവന്റെ ടയർ വാഷ് കിട്ടിയിട്ടുണ്ട് ഫ്രീ ആയിട്ട്. സ്ക്രീനിൽ വരെ വെള്ളം തെറിച്ച്. അയ്യോ, വിൻഷീൽഡ് ക്ലീനറിൽ വാട്ടർ ഇല്ല. നോ വേ, അത് റീഫിൽ ചെയ്യാനുണ്ട്. സൗണ്ട് മാത്രം. വെള്ളം ഇപ്പൊ വരുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പൊ ശരി ഇപ്പൊ ശരി. ഗുഡ് ബൈ ഗുഡ് ബൈ. ഞാൻ ഇവിടുന്ന് ലെഫ്റ്റ് ആണ് പോകുന്നത്. അടുത്ത സീ വേസ് തിരിച്ച് വന്നിരിക്കുകയാണ് വീട്ടിലോട്ട്. കപ്പൽ പൊക്കോണ്ടിരിക്കുകയാണ്. ഇതുവഴി കുറച്ചൊന്ന് സ്പീഡിൽ വന്നാൽ ഒരു 3 വീട് കഴുകി കിട്ടും ഒറ്റയടിക്ക്. വേണമെങ്കിൽ മതി, ഫ്രീ. വീട്ടിലെത്തിക്കഴിഞ്ഞിട്ടാണ് ഓർത്ത് കുറച്ച് പരിപാടി വീടിൻ്റെ ബാക്ക് സൈഡിൽ ചെയ്യാനുള്ളത്. സോ അത് ചെയ്യാനായിട്ട് അമ്മൂമ്മേൻ്റെ അടുത്ത് സംഭവം ചോദിച്ചിട്ട് ആ പരിപാടിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. സോ അതിൻ്റെ വീഡിയോസാണ് ഇനി വരാൻ പോകുന്നത്. ഇതാണ് ഫീസ് പണിയെടുക്കുന്നതിൻ്റെ. എത്ര എണ്ണം ഉണ്ട്? 1 2 3 15 എണ്ണം. ഇത്രേ ഉള്ളൂ. ഇതിന് പണിയെടുക്കാൻ പറ്റുന്നവർ പണിയെടുത്താൽ മതി, അല്ലെങ്കിൽ വിട്ട് കളയണം. ഇവിടെ ഈ തെങ്ങിൻ്റെ ചുവട്ടിൽ സത്യത്തിൽ മണ്ണ് വെട്ടിയിട്ടതാണ്. കാരണം അത് ഒലിച്ചുപോയി. മതിലിൽ നല്ല രീതിയിൽ പെയ്തിട്ടുണ്ട്. ഇവിടെ മണ്ണ് കണ്ടാൽ അറിയാം നല്ല രീതിയിൽ മഴ പെയ്തിട്ടുണ്ടെന്ന്. ഇവിടെയും പിന്നെ എലി വന്നിട്ട് മണ്ണ് മാന്തി ഇടുന്നൊരു പണി ഇവിടെ ഉണ്ട്. സോ അതും കൂടെ ആയപ്പോഴത്തേക്കും വെള്ളം കൂടെ ആയപ്പോൾ കുറച്ചുകൂടെ എളുപ്പമായി. എലിക്ക് കുറച്ചുകൂടെ പണി തന്നു. ഇവിടുത്തെ ഈ മതിലിൻ്റെ ഈ ഹൈറ്റിലത്തെ ഇവിടുത്തെ ഈ ചെളിയുണ്ട്. ഇവിടം വരെ ഇന്നലെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. എത്ര മണിക്കാണ് കയറിയാമേ? രാത്രി 3:30. ഞാൻ ഈ മുറിയുടെ തൊട്ടിപ്പുറത്ത് മുറിയിൽ ഉറക്കമായിരുന്നു. അപ്പം അമ്മൂമ്മ രാത്രി എണീറ്റു. അമ്മൂമ്മയും അമ്മയും കൂടെയാണ്. പിന്നെ എന്നെ വിളിച്ചില്ല. ഈ കേബിൾ ഇതൊന്നും ഇവിടെ വന്ന് ഇതെങ്ങനെ ഇവിടെ എത്തിയേ? ഷോറി വെള്ളം എടുത്തോണ്ട് എങ്ങനെ വരുന്നത്? എന്തായാലും ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഒരു വഴി തന്നെ വിട്ടിട്ടേക്കാണ് കേട്ടോ. ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. ഇത് എത്ര ആഴം കൂടിക്കൊണ്ടിരിക്കുക. വെറുതെ ഇത് വെച്ച് കുത്തി വെക്കുമ്പോൾ എൻ്റെ അമ്മു, ഇത് എലി തന്ന പണിയാ. ഈ മതിലിൻ്റെ ബേസ് വരെ അത് മണ്ണ് മാന്തിയിട്ട് അതൊക്കെ അവസാനം മതിലിൻ്റെ സ്ട്രെങ്ത്തിന് എഫക്റ്റ് ചെയ്യും. സോ ഇതിപ്പം മണ്ണ് വെട്ടിയിട്ടൊന്ന് മൂടണം. ഹേയ് ഗായ്സ്, സോ പണികളെല്ലാം കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇനിയും ഉണ്ട്, കുറച്ച് ക്ലീനിങ് വർക്ക് ഉണ്ട്. ഇപ്പം തന്നെ കുറച്ച് തളർന്ന് ഇനി കുറച്ച് നേരം കിടന്നിട്ട് ബാക്കി കംപ്ലീറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് ചിലപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് വേറൊരു ഫ്രണ്ടായിട്ട് വെളിയിൽ പോകുന്നതായിരിക്കും. സോ ആ വ്ലോഗ് ഞാൻ ചിലപ്പോൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും, ചിലപ്പോൾ ആഡ് ചെയ്യില്ല, ഡിപ്പെൻഡ്സ് ഓൺ ലെങ്ത്. സോ ഗായ്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഇതേപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻസ് ഓൺ ചെയ്തിട്ടാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. സോ ഗൈസ്, താങ്ക്സ് ഫോർ ദ സപ്പോർട്ട്. ടിൽ നെക്സ്റ്റ് ടൈം, ബൈ ബൈ.
പങ്ക്ച്വാലിറ്റി വേണോടാ.